പ്രധാനമന്ത്രിയുടെ വാട്സപ്പിലൂടെയുള്ള വികസിത് ഭാരത് സന്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തടഞ്ഞു. പരാതികളുടെ അടിസ്ഥാനത്തിൽ പെരുമാറ്റച്ചട്ടലംഘനം ചൂണ്ടിക്കാട്ടിയാണ് നടപടി. പ്രധാനമന്ത്രി നേരിട്ട് വോട്ട് തേടുന്ന സന്ദേശമായിരുന്നു ഇലക്ട്രോണിക്സ് മന്ത്രാലയം അയച്ചിരുന്നത്. നോബൽ മാരിക്കാരനുണ്ട് വിശദാംശങ്ങളുമായി. നോബൽ, പരാതികൾ ഉയർന്നിരുന്നു, ഈ സാഹചര്യത്തിൽ തന്നെയല്ലേ തീരുമാനം? എന്തൊക്കെയാണ്? സ്തുതി, ഐടി മന്ത്രാലയത്തിനാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എല്ലാവരുടെയും മൊബൈൽ ഫോണിലേക്ക് വാട്സപ്പ് മുഖേനയായിരുന്നു പ്രധാനമന്ത്രി സന്ദേശം എത്തിയിരുന്നത്. ആ സന്ദേശത്തിൽ പ്രധാനമായും വികസിത ഭാരതത്തിന് വേണ്ടി വോട്ട് ചെയ്യണം എന്നായിരുന്നു പ്രധാനമായും പറഞ്ഞുകൊണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ അതിന് ഉള്ളടക്കം, അതായത് മോദിയുടെ കുടുംബം എന്ന ക്യാമ്പയിന്റെ ഭാഗമായിരുന്നു ഈ വാട്സപ്പ് ഈ കത്ത് അയച്ചുകൊണ്ടിരുന്നത്. നിലവിൽ തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം ഉൾപ്പെടെ നിലവിലുള്ള പശ്ചാത്തലത്തിൽ ആ ഘട്ടത്തിലും ഈ വാട്സപ്പുകളിൽ കൂടി ഇത്തരത്തിൽ ഈ മെസ്സേജുകൾ, ഈ കത്ത് മെസ്സേജായി വരുന്ന സാഹചര്യത്തിൽ വിവിധ തരങ്ങളായ പരാതി ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് പെരുമാറ്റച്ചട്ട നിലയിൽ വന്നപ്പോൾ പ്രധാനമന്ത്രിയുടെ പേരിൽ തന്നെ ഈ കത്തുകൾ വരുന്നത് ശരിയല്ല എന്നടക്കമുള്ള കാര്യങ്ങൾ, ഇത് നിയന്ത്രിക്കണമെന്ന ആവശ്യവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നിൽ എത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ തീരുമാനം എത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും ഇനിയിപ്പോൾ അങ്ങോട്ട് ഈ മെസ്സേജിലൂടെയുള്ള പ്രചരണം പാടില്ല എന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ കൃത്യമായി തന്നെ എന്നെ ഐ ടി മന്ത്രാലയത്തിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ വികസിത ഭാരതം, അതായത് പ്രധാനമന്ത്രി നേരിട്ട് വോട്ട് തരുന്ന സന്ദേശമായിരുന്നു ഈ ഐ ടി മന്ത്രാലയം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ വർഷവും അയച്ചുകൊണ്ടിരുന്നത്. എന്താണെങ്കിലും ഇനിയിപ്പോൾ അത്തരത്തിൽ മെസ്സേജിലൂടെ, അത്തരം വാട്സപ്പ് മെസ്സേജിലൂടെ പ്രധാനമന്ത്രി കത്ത് പ്രചരിപ്പിക്കാൻ കഴിയില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അത് വിവിധങ്ങളായ പരാതി സൂചിപ്പിച്ചതുപോലെ തന്നെ ഉയർന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ തീരുമാനം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്തിട്ടുള്ളത്. ശരി, പ്രധാനമന്ത്രിയുടെ വാട്സപ്പിലൂടെയുള്ള വികസിത് ഭാരത് സന്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തടഞ്ഞിരിക്കുകയാണ്. വിശദാംശങ്ങളാണ് നോബൽ മാരിക്കാരൻ നൽകിയത്.